ഈശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തെനാക്ക് ആണ്ടുകൂടത്തിൽ 24-ാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച, ലൂക്കായുടെ സുവിശേഷം 8-ാം അധ്യായം 1, 2, 3 വാക്യങ്ങൾ. വളരെ ചെറിയൊരു സുവിശേഷ ഭാഗമാണിത്. ഈ ഭാഗത്തിന് ഒരു പ്രത്യേകതയുള്ളത്, ഇതിൻ്റെ തലക്കെട്ട് ഇങ്ങനെയാണ് പറയുന്നത്, യേശുവിനെ അനുഗമിച്ച സ്ത്രീകൾ. ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രം കാണുന്ന വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങളിലൊന്നായിട്ട് നമ്മുടെ ഈ ഭാഗത്തെ കാണണം. കാരണം ലൂക്കായുടെ സുവിശേഷത്തിന് അനേകം പേരുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. വിരുന്നുകളുടെ സുവിശേഷം, കരുണയുടെ സുവിശേഷം, ദരിദ്രപക്ഷ സുവിശേഷം, അതുപോലെ തന്നെ ചരിത്ര അവലോകനമുള്ള സുവിശേഷം, അങ്ങനെ നിരവധി പേരുകളുണ്ട്. അതിൽ വളരെ മനോഹരമായൊരു പേരാണ് സ്ത്രീപക്ഷ സുവിശേഷം, സ്ത്രീകളുടെ സുവിശേഷം. സ്ത്രീകൾക്കുള്ളൊരു സുവിശേഷമായിട്ട് നമുക്ക് ലൂക്കായുടെ സുവിശേഷം കാണാനായിട്ട് സാധിക്കും. എല്ലാ സുവിശേഷങ്ങളിലും സ്ത്രീ വ്യക്തിത്വങ്ങളെ അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും ലൂക്ക കുറേ കൂടി ശ്രദ്ധാപൂർവമാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. നമ്മൾ ഈ സുവിശേഷ ഭാഗത്ത് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട 3 വ്യക്തികൾ, മറിയം, എലിസബത്ത്, അന്ന എന്ന പ്രവാചക, മറിയത്തിൻ്റെ അമ്മയല്ല, അന്ന എന്നൊരു പ്രവാചക നമ്മൾ കാണുന്നുണ്ട്. 3 പേരെ നമ്മൾ കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഈ 3 വ്യക്തികളെ ലൂക്ക അവതരിപ്പിക്കുന്നത്? പുരുഷന് എത്രത്തോളം സ്ഥാനം ഉണ്ടോ അതിന് തത്തുല്യമായ സ്ഥാനം കൊടുത്തുകൊണ്ടാണ് ലൂക്ക ഇത് അവതരിപ്പിച്ചു പോകുന്നത്. നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, യഹൂദ പശ്ചാത്തലത്തിൽ അന്ന് ഈ ബാക്കിയുള്ള 3 സുവിശേഷന്മാർ, മത്തായിയും മർക്കൂസും യോഹന്നാനും സുവിശേഷം എഴുതുമ്പോൾ പോലും ഇത്രയും കാര്യമായിട്ടൊന്നും സ്ത്രീകളെ പരിഗണിച്ച് എഴുതുന്നില്ല. അവരൊരു അവർ ബോധപൂർവ്വം ഒഴിവാക്കി എന്നുള്ളതല്ല, പക്ഷെ അവരിങ്ങനെ അവരുടെ ഒരു നാട്ടുകാളപ്പനുസരിച്ച് അവർ എഴുതിപ്പോട്ട കാര്യം എഴുതിപ്പോയെന്ന് മാത്രം. പക്ഷെ ലൂക്ക ഒരു ചരിത്രകാരനാണ്, ഒരു സാഹിത്യകാരനാണ്, ഒരു കവിയാണ്, ഒരു വൈദ്യനാണ്, ഒരു എഞ്ചിനീയറാണ്, ചിത്രകാരനാണ്, അങ്ങനെ അനേകം കഴിവുകളുള്ള തത്വജ്ഞാനി കൂടിയെന്ന് നമുക്ക് ചിന്തിക്കാവുന്ന ലൂക്ക പൗലോസിൻ്റെ ഉറ്റ സ്നേഹിതനാണ്, പൗലോസിൻ്റെ സ്നേഹിതനോടൊപ്പം ഒരു സഹായിയാണ്. ഈ പൗലോസിനെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ഒരു മനുഷ്യനാണ്. നമ്മളിങ്ങനെ പറയാറുണ്ടല്ലോ, നമ്മൾ നമുക്ക് ചില പ്രീച്ചേഴ്സിനെയൊക്കെ ഇഷ്ടമാണ്, അവർ പറഞ്ഞാൽ നമ്മൾ കേൾക്കും, അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ വിലമതിക്കും എന്നൊക്കെ പറയുന്ന പോലെ പൗലോസിൻ്റെ കൂടെ നടക്കുന്നതുകൊണ്ട് പൗലോസിനെ ഈ സ്ത്രീകൾക്ക് കൊടുത്തൊരു പ്രാധാന്യവും അല്ലെങ്കിൽ അവർക്ക് സഭയിലുള്ളൊരു സ്ഥാനവും അങ്ങനെ കുറച്ച് ലിബറലായിട്ടൊക്കെ ചിന്തിക്കുന്നൊരു ഭാഗമായിട്ടൊക്കെ നമ്മൾ പൗലോസിനിയുടെ കാര്യങ്ങൾ നമുക്ക് കാണാം. പൗലോസിനിയ സ്ത്രീകളോട് സ്ട്രിക്റ്റായിട്ട് ചില കാര്യങ്ങളൊക്കെ, ശിരോവസ്ത്ര ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെന്ന് നമ്മൾ സൂചിപ്പിച്ചാൽ പോലും നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു വസ്തുത, പൗലോസിനിയുടെ ഇടപെടലുകളിലൂടെ കടന്നു പോകുമ്പോൾ സ്ത്രീകൾക്കുള്ളൊരു പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ നമുക്ക് വ്യക്തമായിട്ട് ലേഖനങ്ങളൊന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ലൂക്ക അതേ ഒരു തോട്ട് പാറ്റേണൊക്കെ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതേ ആ രീതിയിലേക്ക് ഒന്ന് ചിന്തിച്ചു പോകാനായിട്ടൊക്കെ ലൂക്കായി ശ്രമിക്കുന്നുണ്ട്. അതിനേക്കാളും ഭംഗിയായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുക, ക്രിസ്തു ആരെന്ന് കൃത്യമായും വ്യക്തമായൊരു പഠനം നടത്തിയിട്ടാണ് സുവിശേഷമൊക്കെ ലൂക്ക എഴുതുന്നത്. അപ്പോൾ ലൂക്ക എന്ന് പറയുന്ന ഒരാൾ ഈശോയുടെ 12 പേരിൽ പെടുന്ന ഒരാളല്ല എങ്കിൽ പോലും, നമുക്കറിയാം മർക്കോസും ലൂക്കായും സുവിശേഷന്മാരിൽ ഈശോയുടെ ശിഷ്യന്മാരിൽ പെടുന്നവരല്ല, മത്തായി യോഹന്നാൻ മാത്രമേ ഉള്ളൂ ഈശോയുടെ ശിഷ്യന്മാരെന്ന് പറയുന്നത്. അപ്പോൾ ശിഷ്യന്മാരുടെ കണത്തിൽപ്പെടുന്ന ഒരാളല്ലെന്ന് പറഞ്ഞാൽ പോലും ലൂക്ക കുറേ കൂടി ശ്രദ്ധാപൂർവം കാര്യങ്ങൾ പഠിച്ച് അതിൻ്റെ ഒരു നല്ലൊരു റിസേർച്ച് നടത്തി ചോദിച്ച് മനസ്സിലാക്കിയൊക്കെ എഴുതിയിരിക്കുന്നൊരു സുവിശേഷമാണ് ലൂക്കായുടെ സുവിശേഷം. അപ്പോൾ അങ്ങനെ ഒരു കുഴപ്പം, നമുക്ക് പല 4 സുവിശേഷങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള വ്യത്യസ്തങ്ങളായ ക്വാളിറ്റീസ് നമുക്ക് എടുത്തു പറയാനായിട്ടുണ്ടെങ്കിൽ ലൂക്കായുടെ ക്വാളിറ്റികൾ ഇതാണ്. ലൂക്ക ഇങ്ങനെ സുവിശേഷം എഴുതുമ്പോൾ അവൾ ആദ്യം സക്രിയ എന്ന് പറയപ്പെടുന്ന ഒരു ആളെ അവതരിപ്പിച്ചിട്ട് സക്രിയയ്ക്കൊരു ദർശനം ഉണ്ടാകുന്നു സ്നാവ്യോന്നെ ജനനത്തെക്കുറിച്ചൊക്കെ, എന്നിട്ട് അതിന് സമാന്തരമായിട്ടാണ് മറിയത്തെ സൂചിപ്പിക്കുന്നത്, മറിയത്തിൻ്റെ മംഗളവാർത്ത എന്ന് പറയുന്നൊരു സംഭവം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഷിമയോൻ എന്ന് പറയുന്നൊരു ആളെ, ഒരു പ്രവാചകൻ അല്ലെങ്കിൽ ഒരു വയോധികനെ അവതരിപ്പിച്ചു വന്നിട്ട് അതിന് സമാന്തരമായിട്ട് അന്ന എന്ന പ്രവാചകനെ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ കൃത്യം പാരലായിട്ടാണ് ലൂക്ക ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചു പോകുന്നത്. നമ്മൾ പഠന ബൈബിളിൽ അതിനെക്കുറിച്ചൊരു കോളം തന്നെ അവതരിപ്പിക്കുന്നുണ്ട്. പിന്നെ പറയുന്നൊരു കാര്യം ഇതാണ്, ഷിമയോൻ്റെ അമ്മായിയമ്മയെ സുഖപ്പെടുന്ന സംഭവം നമ്മൾ വായിക്കുമ്പോൾ അതിന് തൊട്ടു മുമ്പായിട്ട് സിനഗോഗിൽ പിശാചി ബാധിതനായ ഒരാളെ സുഖപ്പെടുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. ഈശോയുടെ ആദ്യ അത്ഭുതമായിട്ട് നമ്മൾ കാണുന്നത് അതാണ് ഈ ലൂക്കായുടെ സുവിശേഷത്തിൽ. അങ്ങനെയെങ്കിൽ അത് കഴിയുമ്പോൾ ഉടനെ തന്നെ നമ്മൾ കാണുന്നത് ഈ പത്രോസിൻ്റെ അമ്മായിയമ്മയുടെ പെരുമാറ്റുന്ന സംഭവമാണ്. അതിന് ഒരു പുരുഷനെ അവതരിപ്പിച്ചാൽ ഒരു പാരലായിട്ട് ഒരു സ്ത്രീ അവതരിപ്പിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ചില സിനിമകളും ഹരികൃഷ്ണൻസൊക്കെ പറയുന്ന സിനിമയിലൊക്കെ തുല്യ പ്രാധാന്യത്തോടുകൂടി മമ്മൂട്ടിയും പോലെ തന്നെ അവതരിപ്പിക്കാനൊക്കെ ശ്രമിച്ചു എന്നൊക്കെ പറയുന്ന പോലെ ഈ തുല്യ പ്രാധാന്യത്തോടുകൂടി തന്നെ അവതരിപ്പിക്കണം. യഥാർത്ഥത്തിൽ ഇക്വാലിറ്റി എന്ന് പറയുന്നൊരു സംഭവമല്ല ലൂക്ക ഉദ്ദേശിക്കുന്നത്. അവർ ഈക്വലൈസ് ചെയ്ത് കൊണ്ടുപോകുക എന്ന് പറയുന്നൊരു സംഭവമായിട്ട് നമ്മൾ പെട്ടെന്ന് തോന്നുന്നു ഇത്. പക്ഷേ ഈക്വലൈസ് ചെയ്യുക എന്നൊരു സംഭവമല്ല ലൂക്ക ഉദ്ദേശിക്കുന്നത്. ആ ഒരു
സാഹചര്യം, ആ ഒരു കാലഘട്ടം, ആ ഒരു കാലഘട്ടത്തിലെ സാമൂഹ്യ വ്യവസ്ഥിതി അനുസരിച്ച് സ്ത്രീയെ കുറെ കൂടി പ്രൊജക്റ്റ് ചെയ്ത് അവതരിപ്പിക്കുന്നൊരു സംഭവമായിട്ടാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത്. ഇതൊരു ഈക്വാലിറ്റി എന്ന് പറയുന്നതിനേക്കാൾ കൂടുതലൊരു ഡോമിനേഷൻ സ്ത്രീക്ക് കൊടുക്കുന്നുണ്ട് നമുക്ക് കാണാൻ സാധിക്കും ഈ സൂക്ഷിച്ചത്. അതുകൊണ്ട് അതിനെ സ്ത്രീപക്ഷ സൂക്ഷിച്ചു അല്ലെങ്കിൽ സ്ത്രീകളെ സൂക്ഷിച്ചു എന്ന് വിളിക്കാണ്ട് സാധിക്കുക. ഇപ്പം ഇവിടെ പരിശുദ്ധ മറിയത്തെക്കുറിച്ചതിനുള്ള വിവരണങ്ങളൊക്കെ വളരെ വിശദീകരിച്ച അവതരിപ്പിക്കുന്നത്. മറിയത്തിലെ സ്തുതിഗീതം എന്നൊക്കെ പറയുന്നത് അത് ലൂക്കായുടെ തന്നെ ഒരു തോട്ട് പാറ്റേണിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇതൊരു വളരെ റെവല്യൂഷണറി ആയ ഒരു റിബൽ ചിന്താഗതിയാണ്. ഒരു അതായത് വിപ്ലവം എന്നൊക്കെ പറയുന്ന ഒരു കാര്യത്തെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു പെട്ടെന്നുള്ളൊരു മാറ്റം എന്നൊക്കെയാണ് ആ വാക്കിൻ്റെ അർത്ഥം. അതായത് ഫ്രഞ്ച് വാക്കിൽ നിന്നൊക്കെയാണ് അത് ഉണ്ടാകുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടതാ ഇവിടെ ലൂക്ക ശ്രമിക്കുന്ന ഒരു വസ്തുത എന്ന് പറയുന്നത് ഇതുവരെ ആരും തൊടാത്ത ആരും ചർച്ച ചെയ്യാത്ത ഒരു സംഭവത്തെ ലൂക്ക വളരെ ബോൾഡായിട്ട് ഹാൻഡിൽ ചെയ്യുകയാണ് ഈ സുവിശേഷത്തിൽ. നമ്മൾ ആ ലൂക്ക സുവിശേഷം എഴുതിയൊരു കാലഘട്ടവും അത് വായിച്ചു തുടങ്ങിയൊരു കാലഘട്ടവും ഒക്കെ നമ്മൾ ചിന്തിച്ചാൽ അത് പിടികിട്ടും. നമുക്കിപ്പോൾ ഈ കാലഘട്ടം നമ്മൾ വായിക്കുമ്പം അത്രയും നമ്മളതിനെക്കുറിച്ച് ഗൗരവമായിട്ട് എടുക്കുന്നതിന് പോലും ചിന്തിച്ചാൽ പോലും അന്നത്തെ കാലത്ത് ഇത് വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വളരെ സീരിയസ് ആയ ഒരു ഇഷ്യൂ ആണ്. എത്ര പേര് ലൂക്കയുടെ സുവിശേഷത്തെ സ്വീകരിച്ചിട്ടുണ്ടാവും എന്നൊരു നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. പലരും അത് തിരസ്കരിച്ചിട്ടുണ്ടാവും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. ലൂക്കായ മാത്രം കാണുന്ന കുറേ പ്രത്യേകത നമുക്ക് കാണാൻ സാധിക്കും. മറിയത്തിൽ ചിത്രീകരിക്കുന്ന അല്ലെങ്കിൽ എലിസബത്തിൽ ചിത്രീകരിക്കുന്ന രംഗങ്ങൾ മാത്രമല്ല പിന്നീട് നമ്മളങ്ങോട്ട് വായിച്ചു വരുമ്പോഴത്തേക്ക് നമ്മൾ കാണുന്നുണ്ട് ഈ പറഞ്ഞ ഭാഗം ലൂക്കയുടെ സുവിശേഷം മാത്രമേ ഉള്ളൂ. ഈ ഒരു കുറച്ച് ആൾക്കാരുടെ കാര്യം പറയുക, ഈശോ ഇങ്ങനെ സൗഖ്യം നൽകി കുറച്ച് സ്ത്രീകൾ, ഈശോ പിശാചിൽ നിന്നും സ്വതന്ത്രരാക്കി കുറച്ച് സ്ത്രീകൾ, പിന്നെ രണ്ട് വ്യക്തികളുടെ പേര് പറയുന്നുണ്ട്. ഒന്ന് ഹെറോദോസിൻ്റെ കാര്യസ്ഥനായ കൂസായുടെ ഭാര്യ യോവന. എന്തിനാണ് അവരുടെ പേര് ഇത്രയും വിശദീകരിച്ച് എഴുതിയിരിക്കുന്നത്? അവർ കൊട്ടാരത്തിൽ ജീവിക്കുന്ന സ്ത്രീയാണ്. അവർ പണത്തിന് കുറവില്ല, അധികാരത്തിന് കുറവില്ല, കാരണം അതിനകത്തുനിന്നൊരു സ്ത്രീ ഈശോയുടെ പുറകെ അടക്കുകയാണ്. പിന്നെ മഗ്ദലിനെ പറയും, ഏഴ് പിശാചികൾ ഈശോ പുറത്താക്കി എന്നൊക്കെ പറയപ്പെടുന്ന മഗ്ദലിനെ പറയും ഈശോയുടെ പുറകെയുണ്ട്. ഇവരൊക്കെ എന്നിട്ട് അവസാനം പറയുന്നുണ്ട് ഇവരും ഈശോയെ സ്നേഹിച്ചിരുന്ന സ്ത്രീകൾ, ഈശോ സ്വതന്ത്രരാക്കി, ഈശോ സൗഖ്യപ്പെടുത്തിയ, ഈശോയിൽ സ്നേഹവും താല്പര്യവും തോന്നിയ സ്ത്രീകൾ, അതായത് ആത്മീയ തലത്തിൽ സ്ത്രീകൾ ഇങ്ങനെ ഈശോയുടെ പുറകെ വരുന്നു. അതുകൂടാതെ അവർ തങ്ങളുടെ സ്വത്ത് കൊണ്ട് അവരെ ശുശ്രൂഷിച്ചുകൊണ്ട് എഴുതുന്നുണ്ട്. ഇപ്പം ഈ പറയുന്ന മഗ്ദലിനെ മറിയത്തിനാണെങ്കിലും അവര് പാപിനിയായ സ്ത്രീയാണ്. അവൾക്ക് പാപം കൊണ്ട് തന്നെയൊക്കെ അവൾ സമ്പാദിച്ച സ്വത്തുണ്ടായിരുന്നിരിക്കണം. അതിനേക്കാൾ ഉപരി ഈ കൂസായുടെ ഭാര്യ യോവന എന്ന് പറയുന്നത് കൊട്ടാരത്തിലുള്ളൊരു സ്ത്രീയാണ്. അവൾക്ക് നല്ല രീതിയിൽ സമ്പത്തുണ്ട്. പക്ഷെ ഇവരൊക്കെ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ഈശോ പറയുന്ന നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഈ പണം എല്ലാം ഉപയോഗിക്കുക. അപ്പോൾ സ്ത്രീകൾ ഒരു ഫണ്ട് റൈസേഴ്സ് ആയിട്ടുകൂടി നമുക്ക് ഇവരെ കാണാനായിട്ട് സാധിക്കും. അതാണ് പ്രത്യേകത. പിന്നെ നമ്മൾ സുവിശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കുക ഈ കുരിശിൻ്റെ വഴിയിൽ കരഞ്ഞുകൊണ്ട് ഈശോയുടെ അരികിലേക്ക് വരുന്ന സ്ത്രീകളെ നമ്മൾ കാണുന്നത് ലൂക്കാണ് സുവിശേഷത്തില. അത് വളരെ വ്യക്തമായിട്ടും അവതരിപ്പിച്ചിരിക്കുന്നത് 23-ാം അധ്യായം 27-ാം വാക്യം. നമ്മൾ പിന്നെ മർത്തയുടെയും മറിയത്തിൻ്റെയും സംഭവം, ആ മർത്തയുടെയും മറിയത്തിൻ്റെ വീട്ടിൽ പോയിട്ട് മർത്ത വന്ന് പരാതി പറയുന്നു, മറിയം പാതാന് തീർത്തിരിക്കുന്നു പറഞ്ഞ ആ സംഭവം ലൂക്ക മാത്രം എഴുതി. അത് ലൂക്കയുടെ ഒരു പ്രത്യേകത എഴുതിയിരിക്കുന്നത്. അതിനകത്ത് തന്നെ അവരൊറ്റ സംഭവം മതിയാവും ഈശു ആ സ്ത്രീകളുമായിട്ട് എത്രത്തോളം അവരെ സാഹോദര്യത്തോടുകൂടി സ്നേഹത്തോടുകൂടി അല്ലെങ്കിൽ അവർക്ക് ഈശോയ്ക്ക് എത്ര സ്വാതന്ത്ര്യം അവരിലുണ്ടായിരുന്നു എന്ന് ഈശോയുടെ ആ വർത്തമാനത്തിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ വായിച്ചു വരുമ്പോഴത്തേക്കും നമ്മൾ കാണുന്നുണ്ട് ഈശോ ഇടപെട്ട ആളുകളിൽ അല്ലെങ്കിൽ പറഞ്ഞ കഥകളിലുമൊക്കെ ആയിട്ട് വിധവകൾ കൊടുത്തൊരു പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. വിധവകൾ കൊടുത്തൊരു പ്രാധാന്യം അത് നമ്മൾ കാണുന്ന ഇങ്ങനെയാണ്. ഈശോ പറയുന്ന ഇങ്ങനെ ഏലിയ ഒരു വിധവയുടെ അടുത്തേക്ക് പോയി എന്ന് പറയുന്ന ഒരു സംഭവം പഴയ നിയമത്തിൽ നിന്ന് കോട്ട് ചെയ്യുന്നൊരു ലുക്കായത് നമ്മൾ കാണുന്നുണ്ട്. പിന്നീട് വിധവയുടെ ഏക മകനെ മരണത്തിൽ നിന്നും ഉയർപ്പിക്കുന്ന സംഭവം നമ്മൾ വായിക്കുന്നത് ലൂക്കയുടെ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. നീതിരഹിതനായ ഒരു കാര്യസ്ഥൻ്റെ കഥ പറയുമ്പോൾ അതിൻ്റെ ഒരു ക്യാമിയോ റോൾ അല്ലെങ്കിൽ ഒരു അതിൻ്റെ ആ കാര്യസ്ഥനെതിരെ നിൽക്കുന്ന ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് ഈശോ പറയുന്ന കഥയിലെ ഒരു കഥാപാത്രം എന്ന് പറയുന്നത് വിധവയാണ്. വിധവയ്ക്കെതിരെയാണ് അയാൾ നീതിരഹിതമായിട്ട് പെരുമാറുന്നത്. വിധവ എന്നിട്ട് നിരന്തരം അയാളെ ശല്യപ്പെടുത്തിക്കൊണ്ട് നീതി നടപ്പിലാക്കാനായിട്ട് ശ്രമിക്കുന്നതായിട്ടുള്ള സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. പിന്നെ വിധവയുടെ ചില്ലിക്കാശിനെ കുറിച്ച് പറയുന്നുണ്ട്. വിധവ ഇട്ട് ചില്ലിക്കാശിനെ കുറിച്ച് മർക്കോസും രേഖപ്പെടുത്തുന്നുണ്ടെങ്കിൽ പോലും ലൂക്ക അത് കുറെ കൂടി ഭംഗിയായിട്ട് രേഖപ്പെടുത്തുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. വിധവയുടെ ഭവനത്തെ വിഴുങ്ങുന്ന നിയമജ്ഞനെക്കുറിച്ച് ഈശോ കുറ്റം പറയുന്ന സംഭവം മർക്കോസും ലൂക്കയും എഴുതുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ കുരിശിൻ ചൂണ്ടി നിൽക്കുന്ന സ്ത്രീകളെക്കുറിച്ചും കല്ലറയങ്കിലേക്ക് പോയ സ്ത്രീകളെക്കുറിച്ചും ഏതാണ്ട് 4 സുവിശേഷന്മാർ ഒരേപോലെയൊക്കെ എഴുതുന്നുണ്ടെങ്കിൽ പോലും ലൂക്കായുടെ സുവിശേഷത്തിലാണ് ഈ പറഞ്ഞ രീതിയിൽ വ്യത്യസ്തമായ കുറേ അവതരണങ്ങൾ സ്ത്രീകളെ സംബന്ധിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ അത് ലൂക്കായുടെ ഒരു വലിയ പ്രത്യേകതയാണ്. നമ്മൾ ഈ സുവിശേഷം വായിച്ചു പോകുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ മത്തായി മലയിലെ പ്രസംഗം എന്ന് എഴുതിയത് ലൂക്ക സമതല പ്രസംഗം എന്ന് പറഞ്ഞുകൊണ്ട് താഴെ മനുഷ്യരോടൊപ്പം ഇരുന്നിട്ട് അവരെ നോക്കി
കണ്ണുകൾ ഉയർത്തിക്കൊണ്ട് സംസാരിച്ചു എന്ന് പറയുന്ന സംഭവമായിട്ടാണ് ഈ ആദ്യത്തെ പ്രസംഗത്തെക്കുറിച്ച് അവതരിപ്പിക്കുന്ന പോലെ. അത് ദരിദ്രപക്ഷമാണ്, മനുഷ്യരോടൊപ്പമായി ഈശോ. പിന്നെ നമ്മൾ ഒരുപാട് വിരുന്നുകൾ ഇങ്ങനെ പറഞ്ഞു പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. ലൂക്കായുടെ സുവിശേഷത്തിൽ ഒരു പ്രത്യേകത, ഇഷ്ടംപോലെ വിരുന്നുണ്ട്. ഇതുപോലെയാണ് ഈ സ്ത്രീകളെ കുറിച്ച് പറയുന്ന സംഭവം. ഇതിനെല്ലാം ഒരു റൂട്ടുണ്ടെന്ന് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കരുണയുടെ വർഷം ഫ്രാൻസ് പാപ്പ നമ്മൾ ഓർപ്പിച്ചിട്ടുണ്ട്, ലൂക്കായുടെ സുവിശേഷത്തിൽ വിളിക്കുന്ന പേര് കരുണയുടെ സുവിശേഷം എന്നാണ്. അതുകൊണ്ടാണ് ഈ ദരിദ്രപക്ഷത്ത് നിൽക്കാനും അല്ലെങ്കിൽ സ്ത്രീപക്ഷത്ത് നിൽക്കാനും പട്ടണിപ്പാവങ്ങൾക്കിടയിൽ നടക്കുന്ന വിരുന്നുകളെക്കുറിച്ച്, അവരെല്ലാം ചേർത്ത് പിടിക്കുന്ന വിരുന്നുകളെക്കുറിച്ച് ആവർത്തിച്ച് പറയാനുമൊക്കെ ഈശോയുടെ ജീവിതകഥ എഴുതിയ ലൂക്കാ സുവിശേഷങ്ങൾ ശ്രദ്ധിച്ചെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള സുവിശേഷമായിട്ട് ലൂക്കായുടെ സുവിശേഷം വായിച്ചെടുക്കണം. ഇനി നമ്മൾ ഈ ഒരു ഭാഗം വായിച്ചു പോകുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇവിടെയൊക്കെ സ്ത്രീകളെ അവതരിപ്പിക്കുന്നിടത്ത് വളരെ കാര്യമായിട്ട് ശിശുത്വം എന്താണെന്ന് പഠിപ്പിക്കുന്ന സംഭവം നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. മറിയത്തെ ആണെങ്കിലും മനസ്സിലത്തെ ഇത് ഉടനീളം നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് വലിയ പ്രത്യേകത. പിന്നെ ഈശോയുടെ ഒരു കൺസേൺ നമ്മൾ കാണുന്നുണ്ട്. ആ കുരിശിൻ്റെ വഴി കരഞ്ഞിട്ട് വന്ന സ്ത്രീകളെ ഈശോ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇനി വരാൻ പോകുന്നൊരു ദുരിതത്തെക്കുറിച്ച് ഈശോ പ്രവചിച്ചുകൊണ്ട് അവരെ ആശ്വസിപ്പിക്കുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. നമ്മൾ ബൈബിൾ തുടങ്ങുമ്പോഴത്തേക്ക് പ്രോട്ടോവാഞ്ചലിയം എന്നൊക്കെ പറയപ്പെടുന്ന ആ വാക്യം, ദ ഫസ്റ്റ് ഗോസ്പൽ, ആദ്യ സുവിശേഷം പറയുന്ന വാക്യം, ഉൽപ്പത്തി 3:15, സാത്താനോട് ദൈവം പറയുകയാണ്, നീയും സ്ത്രീയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കാൻ പോയ, ഒരു യുദ്ധം തുടങ്ങാൻ പോയ. ആ സ്ത്രീ ആരാന്ന് ചോദിക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് പറയാം അത് മറിയോ, മറിയത്തെക്കുറിച്ച്. പക്ഷേ ഞാൻ ചിന്തിക്കുകയായിരുന്നു, മറിയം എന്ന സ്ത്രീകളുടെ എല്ലാം, ആ സ്ത്രീയെ എന്ന് ഈശോ ആവർത്തിച്ച് വിളിക്കുന്നതൊക്കെ മറിയത്താണ് സുവിശേഷത്തിൽ. പക്ഷേ ലോകത്തുള്ള എല്ലാ സ്ത്രീകളെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ ക്രിസ്തുപക്ഷത്ത് നിൽക്കാൻ ശ്രമിക്കുന്ന എല്ലാ സ്ത്രീകളെ സംബന്ധിക്കുന്ന ഒരു വാക്യമായിട്ട് നമുക്ക് തന്നെ എടുക്കാം. കാരണം ഒരു വീട്ടിൽ എല്ലാവരും പ്രാർത്ഥിക്കുന്നവരായിരിക്കും, പക്ഷെ കൂടുതൽ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ അമ്മയാണ്, അടുത്ത സ്ത്രീകളാണ്, നമ്മുടെ സഹോദരിമാരാണ് കൂടുതൽ പ്രാർത്ഥിക്കുന്നത്. പുരുഷന്മാർ അത് നോർമലായിട്ട്, വളരെ നോർമലായ ഒരു കാര്യമാണ്, ലോകം മുഴുവൻ അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മുടെ പള്ളികളിലേക്ക് ഒന്ന് നോക്കിയാണ് ഡെയിലി മാസമൊക്കെ, ഡെയിലി മാസം സൺഡേ മാസമാണെങ്കിലും നമ്മളെടുത്ത് എണ്ണം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ പുരുഷന്മാരുടെ ഇരട്ടി സ്ത്രീകൾ പള്ളിയിൽ വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ വലിയ അഭിമാനത്തോടെയൊക്കെ പറയുന്ന BCC അല്ലെങ്കിൽ കുടുംബ കൂട്ടായ്മ കാര്യങ്ങളൊക്കെ നമ്മൾ പറയും, എല്ലായിടത്തും നോക്കിക്കഴിഞ്ഞാൽ മൊത്തം സ്ത്രീകളാണ്. നമ്മൾ രസകരമായ സംഭവം കൂടി അതുകൂടെ പറഞ്ഞിട്ട് നിർത്താം. രസകരമായ സംഭവം, പലപ്പോഴും നമ്മൾ ഇടവേലൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് പള്ളി കമ്മിറ്റി രൂപീകരിക്കാൻ വേണ്ടി ഈ റൂട്ട് ലെവലിൽ നിന്ന് നമ്മൾ ഇലക്ഷൻ നടത്തി വരും. സ്ഥിരമായി പ്രാർത്ഥനയിൽ കുടുംബയോഗക്രമത്തിനൊക്കെ പങ്കെടുക്കുന്ന ആൾക്കാരെയാണ് നമ്മളിതിന് പരിഗണിക്കുന്നതെന്ന് വരുമ്പോഴത്തേക്ക് യഥാർത്ഥത്തിൽ സ്ത്രീകൾ മാത്രമേ കമ്മിറ്റി വരുത്തുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ രസകരമായ സംഭവം, നമ്മുടെ രൂപതകളിലൊക്കെ സ്ത്രീകൾക്ക് സംവരണം പോലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ പലപ്പോഴും ഇതെടുത്തിച്ച് നോക്കിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ചിട്ടയോടുകൂടി ഇത് നടത്തി മുമ്പോട്ട് വരികയാണെങ്കിൽ, മുകളിലോട്ട് വരികയാണെങ്കിൽ, അവസാനം വരുമ്പോൾ പുരുഷന്മാർക്ക് ആ സംവരണം വേണ്ടി വരുന്നത്. കാരണം ഇവിടെ ഒന്നും ഇവർ കയറുന്നില്ല. സഭയിൽ നയിക്കുന്നതൊക്കെ പുരുഷന്മാരെയാണ് ഈശോയെ ഏൽപ്പിച്ചിരിക്കുന്നത്, പത്രോസിനെയൊക്കെ ഏൽപ്പിച്ചിരിക്കുന്നത്. പക്ഷേ നമുക്കറിയാം ഇവരെയൊക്കെ ബലപ്പെടുത്തി നിർത്തുന്നത് ഒരുപാട് പേരുടെ പ്രാർത്ഥിക്കാൻ ചേർത്ത് പിടിച്ച കരങ്ങൾ, കൂപ്പിയ കരക്കളാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ബെനഡിക്ട് പാപ്പായുടെയൊക്കെ സമയത്ത്, ചിലരെങ്കിലും ഓർക്കുന്നുണ്ടാവും, ബെനഡിക്ട് പാപ്പായുടെ കാലഘട്ടത്തിൽ പാപ്പ വത്തിക്കാൻ വേണ്ടിയും ആഗോള സഭയ്ക്ക് വേണ്ടിയും പാപ്പായുടെ നിയോഗങ്ങൾക്ക്, പാപ്പായുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാനായിട്ട് മാത്രം ഒരു ഒരു ക്ലോയിസ്റ്റേഡ് കോൺവെൻ്റ്, ഒരു മിണ്ടാമടം, ഒരു ആരാധിക്കുന്ന സിസ്റ്റേഴ്സിൻ്റെ ഒരു കോൺവെൻറ്റിനെ ഇൻവൈറ്റ് ചെയ്ത് വത്തിക്കാനിൽ കൊണ്ടുവന്ന് ഒരു കോൺവെൻറ്റൊക്കെ തുടങ്ങിയിട്ട്, ആ ഒരു പ്രത്യേക പ്രാർത്ഥനയൊക്കെ തുടങ്ങിയൊരു സംഭവം നമ്മൾ വായിച്ചിട്ടുണ്ടാവും. അപ്പം അങ്ങനെ പ്രാർത്ഥിക്കുന്ന, പ്രാർത്ഥന കൊണ്ട് പോരാട്ടത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഉൽപ്പത്തി 3:15 പറയുന്ന സ്ത്രീയും സാത്താനും തമ്മിലുള്ള യുദ്ധം എന്ന് പറയുന്ന പോലെ, അങ്ങനെ കുറേ സ്ത്രീകൾ സഭയിലുണ്ട്. നമ്മൾ മറന്നു പോകാൻ പാടില്ല, അവരാണ് സഭയുടെ ബലമെന്നുള്ളത് മറന്നു പോകാൻ പാടില്ല. അപ്പോൾ അത് വളരെ വ്യക്തമായിട്ടും തിരിച്ചറിഞ്ഞ് പഠിപ്പിക്കാൻ, അത് തിരിച്ചറിഞ്ഞിട്ടത് പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് ലൂക്കാ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ലൂക്കായുടെ സുവിശേഷം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ ലൂക്കായുടെ സുവിശേഷത്തെ വിളിക്കുകയാണ് സ്ത്രീകളുടെ സുവിശേഷം. ഈ സുവിശേഷം കരുണയുടെ സുവിശേഷമായതുകൊണ്ട് ഇതിൻ്റെ വ്യത്യസ്ത തലങ്ങളിലൂടെ വായിച്ചു പോകുമ്പോൾ സ്ത്രീകളോട് എങ്ങനെ പെരുമാറാം, അല്ലെങ്കിൽ അവരെ എങ്ങനെ പരിഗണിക്കാം, അല്ലെങ്കിൽ അവരിലൂടെ വെളിപ്പെട്ട് കിട്ടുന്ന ദൈവത്തിൻ്റെ രക്ഷാകരകർമ്മം എന്തൊക്കെ എന്ന് വ്യക്തമാക്കുന്ന ഈ സുവിശേഷത്തെ കുറേ കൂടി
സ്ത്രീപക്ഷ സുവിശേഷത്തിൻ്റെ കണ്ണോടുകൂടി വായിക്കാനും ധ്യാനിക്കാനും നമുക്ക് ശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.